ഹായ് ഹലോ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു എ സി എങ്ങനെ സർവീസ് ചെയ്യാമെന്ന് നമ്മൾ കണ്ട്. പ്രാവശ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വാഷ് മെഷീൻ, ഒരു സെമി ഓട്ടോമാറ്റിക്, എൽ ജിയുടെ ഒരു സെമി ഓട്ടോമാറ്റിക്കിൻ്റെ വാഷ് മെഷീൻ. ഒരു ചെറിയ കംപ്ലൈൻ്റ് ഉള്ളൊരു വാഷ് മെഷീനാണ്. അതിൻ്റെ സ്പിന്ന്, അതായത് ഉണക്കുന്ന മോട്ടർ വർക്ക് ചെയ്യണമെന്നില്ല ഉള്ളതാണ് ഒരു കംപ്ലൈൻറ്റ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നത്, എങ്ങനെ അത് ശരിയാക്കാൻ പറ്റും നോക്കാം. അപ്പോൾ സെമി ഓട്ടോമാറ്റിക് വാഷ് മെഷീനുകൾക്ക് വരുന്ന, അതായത് സ്പിൻ മോട്ടറിന് വരുന്ന കംപ്ലൈൻറ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കറങ്ങാത്തതിൻ്റെ മെയിൻ കാരണങ്ങൾ ഒന്ന് മോട്ടർ കംപ്ലൈൻറ്റ്, പിന്നെ ഒന്ന് അതിൻ്റെ കപ്പാസിറ്റർ കംപ്ലൈൻ്റ് ആവുക. കപ്പാസിറ്റർ മാറ്റി കൊടുത്താൽ റെഡിയാവും. കപ്പാസിറ്റർ കംപ്ലൈൻ്റ് ആവുക. പിന്നെ ടൈമർ, ആ തിരിക്കണ ഭാഗം, നമ്മൾ സ്വിച്ച് പോലെ തിരിക്കണ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു സാധനം കംപ്ലൈൻ്റ് ആവുക. പിന്നെ വന്നിട്ട് അതിൻ്റെ സ്വിച്ച്, അതിൻ്റെ ഉള്ളിൽ ഡോറ് തുറക്കുമ്പോൾ ടോൺ റിലേ പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്വിച്ച്, ആ സ്വിച്ച് കംപ്ലൈൻ്റ് ആവുക. സ്പിൻ ബാസ്ക്കറ്റിൻ്റെ മുകളിൽ വരുന്ന മെയിൻ ഡോറ്, അതിൻ്റെ ഡോറിൻ്റെ ടോപ്പ്, ആ ടോപ്പ് പൊക്കുന്നതും താക്കുന്നതുമാണ്. അപ്പോൾ പൊക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന സ്പിൻ മെഷീന് അല്ലെങ്കിൽ സ്പിൻ ബാസ്ക്കറ്റ് ആ ഡോറ് തുറക്കുന്നതോടുകൂടി അത് സ്റ്റോപ്പാവും, ബ്രേക്കാവും, നിൽക്കും. അപ്പോൾ അതിൻ്റെ ലെഗ്ഗുമ്മൽ, ഈ ഡോറിൻ്റെ ലെഗിൽ ഒരു കേബിൾ വരുന്നുണ്ട് ബ്രേക്കിൻ്റെ. അപ്പോൾ അതിൻ്റെ ലെഗ് പൊട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഈ സ്പിൻ മോട്ടർ കറങ്ങാതിരിക്കാനുള്ള മെയിൻ കാരണങ്ങൾ. പിന്നെ സാധാരണ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന വയർ കട്ടാവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഈ സ്പിന്നിൻ്റെ ഇഷ്യൂസിൽ വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കേസിൽ എന്താണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് അയച്ചു നോക്കാം. എൽ ജിൻ്റെ വാഷിംഗ് മെഷീൻ സ്പിന്ന് വർക്ക് ചെയ്യുന്നില്ല, നോക്കുക. സ്പിന്നിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, എന്താ നോക്കാം. പവർ സ്വിച്ച് ഓഫാക്കാം. കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് അയച്ചു നോക്കണം. അയച്ചു നോക്കാൻ അവിടെ ഒരു സ്ക്രൂ ഉണ്ടാവും. ഓൾറെഡി നമ്മൾ അയച്ചു വെച്ചിട്ടുണ്ട്. അവിടെ സ്ക്രൂ ഉണ്ടാവും, രണ്ട് സൈഡിൽ രണ്ട് സ്ക്രൂ ഉണ്ടാവും. പിന്നെ ആയിട്ട് ഇതിൻ്റെ ബാക്കിൽ ടോപ്പ് ഉണ്ടല്ലോ, അതിനുള്ള 4-5 സ്ക്രൂ ഉണ്ടാവും. അത് വെച്ചിട്ട് ഈ ടോപ്പ് അയക്കണം. അതൊക്കെ അയച്ചു വെച്ചോണം ഓൾറെഡി. ബാക്കിലെ ടോപ്പ് അയച്ചു കഴിഞ്ഞാൽ ഈ ഡ്രെയിനേജിൽ നിന്ന് വെള്ളം പോകുന്ന ഈ കേബിള്, അത് ഡ്രെയിൻ ബെല്ലോസിൽ നിന്ന് അയച്ചെടുക്കുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം. അത് അയച്ചെടുത്ത് കഴിഞ്ഞാലേ നമുക്ക് മുകളിലുള്ള ടൈമറുകളുള്ള ആ ടോപ്പ് ഊരാൻ കഴിയുള്ളൂ. അപ്പോൾ അത് ടൈമറിൻ്റെ ഈ ടോപ്പ് അയക്കുന്നതിന് വേണ്ടി പതുക്കെ വലത്തേ സൈഡിൽ നീക്കി കൊടുത്താൽ അത് ഓപ്പൺ ആക്കാൻ പറ്റും. ഓപ്പൺ ആക്കി നമ്മൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് നോക്കുമ്പോൾ ഇതിൻ്റെ സ്പിൻ ബാസ്ക്കറ്റിൻ്റെ ഡോറിൻ്റെ ലെഗ് പൊട്ടിയിട്ടാണുള്ളത്. അപ്പോൾ ഇതാ ഈ കണ്ട ഭാഗം, ഈ ലെഗ് ഇത് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെഗ് പൊട്ടിയിട്ടുള്ളത്, ഇതിൻ്റെ ലെഗിലാണ് ഇതിൻ്റെ ബ്രേക്ക് സിസ്റ്റത്തിൻ്റെ കേബിൾ കിടക്കുന്നത്. അപ്പോൾ ആ ലെഗ് പൊട്ടിയ കാരണം ആ ബ്രേക്ക് ജാമായി കിടക്കുന്നതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ കാരണം. അപ്പോൾ ഇതാണ് ബ്രേക്കിംഗ് സിസ്റ്റത്തിൻ്റെ കേബിൾ വരുന്നത്. ഇത് നേരെ മോട്ടറിലേക്കാണ് പോകുന്നത്. നമ്മൾ ഡോർ അടച്ച് കഴിയുമ്പോൾ ബ്രേക്ക് ഇല്ലാതാവുകയും ഡോർ തുറക്കുമ്പോൾ ബ്രേക്ക് ആവുകയും ചെയ്യും. ബ്രേക്ക് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ മെഷീൻ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം. ഇതിപ്പോൾ ബ്രേക്ക് ജാമായി എടുക്കട്ടെ, തട്ടി നിൽക്കുകയാണ്, ബ്രേക്കായി കിടക്കുകയാണ്. അത് കാരണമാണ് ഇപ്പോൾ വർക്ക് ചെയ്യാത്തത്. അപ്പോൾ ഇത് ഈ കേബിൾ വലിയുമ്പോൾ, അതായത് അടച്ച് കഴിയുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ അതിൽ നിന്ന് വിട്ട് നിൽക്കും. അപ്പോൾ മോട്ടർ കറങ്ങും. അതുപോലെ വിട്ട് നിൽക്കുമ്പോൾ മോട്ടർ കറങ്ങണം. അതാണ് അതിൻ്റെ സിസ്റ്റം വരുന്നത്. അപ്പോൾ അത് പൊട്ടിയ കാരണം, ലെഗ് പൊട്ടിയ കാരണം ഈ കാണുന്നത് ഇതാണ് ബ്രേക്ക് ഷൂ. ഈ ബ്രേക്ക് ഷൂ ഇതിൽ വന്ന് ജാമായി കിടക്കണം. ഇങ്ങനെ ജാമായി കിടക്കുമ്പോൾ ഇത് കറങ്ങുന്നില്ല. അപ്പോൾ അതങ്ങനെ അടക്കുന്ന സമയത്ത് ഇതുപോലെ ഓപ്പൺ ആവും. അപ്പോഴാണ് അത് ഫ്ലുവൻ്റ് ആയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വർക്ക് തുടങ്ങാം. അതിന് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഈ ബ്രേക്ക് ഷൂവിൽ നിന്നുള്ള ഈ ഒരു കുളത്തുണ്ടല്ലോ, അത് നമുക്ക് റിമൂവ് ചെയ്യാം. സാധാരണ ഇത് നമുക്ക് പുതിയ ഡോറ് മാറ്റാണ് ചെയ്യൽ. നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫെവിക്കോൾ ഇട്ട് ഒട്ടിച്ചിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ചിലവ് ചുരുക്കും ചെയ്യാം, മാക്സിമം കിട്ടണത്തോളം നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അതിലേക്ക് ഒരു ഈർക്കിലോ അല്ലെങ്കിൽ ഒരു പപ്പടക്കോലൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുത്ത് അതിൻ്റെ മേലെ ഒരു നൂല് വെച്ചിട്ട് അതിൻ്റെ മേലെ ഗമ്മ് നല്ല വാരി വെതറാം, നല്ല ടൈറ്റിൽ നിന്നോട്ടെ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മേലെ അതൊന്ന് ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ മേലെ എം സീൽ ഉപയോഗിച്ച് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, കവർ ചെയ്യാം.
അപ്പോൾ നമുക്ക് കുറച്ച് ലൈഫ് കിട്ടും. നമുക്ക് അധികം ഡോറ് മാറ്റാത്തതിന് അധികം ചിലവൊന്നും ഇല്ലാതെ തന്നെ കോസ്റ്റ് അല്ലാത്ത രീതിയിൽ എന്ത് ചെയ്യാം, നമുക്കത് കുറച്ച് കാലം കൂടി ഉപയോഗിക്കാം. നമ്മൾ ഫെവിക്വിക്ക് നൂലൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് ലെഗ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഉറപ്പുണ്ട്, തുറക്കുന്നതിനും അടക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഒരു ഉറപ്പിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, MC കൊണ്ടൊന്ന് നന്നായിട്ട് ഒട്ടിക്കാം. MC കൂടെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഒന്നും കൂടി ഒരു ഉഷാറും പവറും കിട്ടും. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ കിട്ടും, എപ്പോഴും അയക്കണ ആവശ്യം വരില്ലല്ലോ. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു കട്ട് ഓൺ കട്ട് ഓഫിൻ്റെ ഒരു സ്വിച്ച് കംപ്ലൈൻ്റ് ആവുന്നത്, ആ സ്വിച്ചാണ് ഈ കാണുന്നത്. അങ്ങനെ MC മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് റീഫിറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്ത് നോക്കാം. MC ഇട്ടൊക്കെ ഒട്ടിച്ച് സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ സ്പിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഡോറ് തുറന്ന് നോക്കാം ബ്രേക്ക് ആവുന്നുണ്ടോ എന്ന്. അപ്പോൾ വർക്കിംഗ് ഓക്കെയാണ്, ബ്രേക്കിങ്ങും ഓക്കെയാണ്. മെഷീൻ റീഫിറ്റിംഗ് സമയത്ത് പുറകിലുള്ള 2 കേബിളുകൾ കൊടുക്കാൻ ഒരു കാരണവശാലും മറന്നു പോകരുത്. സ്പിൻ മോട്ടറിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റത്തിൻ്റെ കേബിളും ഡ്രെയിനേജിൻ്റെ കേബിളും ഒരു കാരണവശാലും ഫിറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, സക്സസ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ അമർത്താം, പിന്നെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.